ജിമ്മ് അടിച്ച് തകർത്തു എന്നാണ് അറിയപ്പെടുന്നത്. ഇനി ചെണ്ട ചേട്ടൻ എന്ത് ചെയ്യും തുടർന്ന് കാണുക. പവർ ടീമിന്റെ മുന്നിൽ വന്ന് കോയിനുകൾക്ക് വേണ്ടി പെട്ടി മുന്നോട്ട് നീട്ടാം. നിങ്ങൾ മൊത്തത്തിൽ അഞ്ചു പേരും തിമിർത്തും കലക്കി കുറിച്ച് വണ്ടർഫുൾ പരിപാടി ഒക്കെ തന്നെ ഇടാൻ പറ്റും. ടീച്ചർ എല്ലാത്തിനും പല പല കളറാക്കി മോശമായിട്ട് ഓരോ പൈസയും പ്രഷ്യസ് പാട്ട് പൊളിച്ച പ്രതീക്ഷയില്ല. രാത്രി 7:10 നിങ്ങൾക്ക് കിട്ടിയ കോയിനുകൾ എന്നെ തിട്ടപ്പെടുത്തുക. 113 രാത്രി 7:15 രണ്ട് പോയിന്റുകൾ നേടി ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് ടീം ടണൽ. ടീം ടണലിന് അഭിനന്ദനങ്ങൾ. ഒരു പോയിന്റോടെ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത് ടീം ടെക്. ടീം നെസ്റ്റിന് പോയിന്റുകൾ ഒന്നുമില്ല. രാത്രി 8:10 ഇവക്കുള്ള പിരീഡ്സിന്റെ കാര്യം പറഞ്ഞ സമയത്ത് വുമൻ കാർഡ് ഇറക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു അല്ല, വുമൻ കാർഡ് ഇറക്കാന്ന് പറഞ്ഞു ഒരു പേഴ്സൺ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഓഫ് കോഴ്സ് പെൺകുട്ടിയാണ്. അത് വുമൻ കാർഡ് ഇറക്കില്ല, അല്ലെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് അത് ചേഞ്ച് ചെയ്യണ്ട. പിന്നെ എന്തിനാ പറഞ്ഞേ? അവിടെ നിന്ന് ആരോട് എനിക്ക് കറക്റ്റ് ആണോ ഓർമ്മയില്ല. ഞാൻ ഇവരോട് പറഞ്ഞു എനിക്ക് പിരീഡ്സ് ആണ്, എനിക്ക് ഇപ്പൊ പോകണ്ട, പക്ഷെ എപ്പോഴെങ്കിലും പോകേണ്ടി വരുമ്പോൾ നിങ്ങൾ എനിക്ക് തുറന്ന് തരണം. യെസ് വെയിറ്റ്, നീ അതിനുള്ള മറുപടി അത് നിന്നെ അത്രയും സ്നേഹിക്കണമെന്ന് പറഞ്ഞാൽ നിന്റെ അപ്പനാണ്, നിന്റെ അമ്മയാണ്, നിന്റെ ഭർത്താവാണ്, കാമുകയാണ്, ആരാണെന്നൊക്കെ പറഞ്ഞ് അവൻ ടിവി കാണിച്ച അത്രയും കാണിച്ച് ഗബ്രിക്ക് അവന് ചെയ്ത് തെറ്റാന്നറിയാം. അവൻ തെറി വിളിച്ച് തേപ്പ് കുറിച്ചാന്നറിയാം. നിനക്ക് വേണ്ടിട്ട് ഒരു സോറി പോലും പറയാൻ പറ്റാത്തവരെ ഗബ്രിയാണോ? ഗബ്രി സോറി പറയാണ്ട് ഞങ്ങളാണ് ഇവിടെ വന്ന് തീരുമാനം എടുത്തത്. കുഴപ്പമില്ല, ഗബ്രി സോറി പറയണ്ട. ഗബ്രിക്ക് അത്രയും സ്നേഹം നിന്നോടുണ്ടു. അത് കള്ളത്തരാനുള്ള സ്നേഹമാണ്. ഞങ്ങൾ പറഞ്ഞ സാധനമാണ് കറക്റ്റ്. കാരണം ഞങ്ങൾ ഇവര് പറഞ്ഞനുസരിച്ച് തുറന്നു വിട്ടേക്കാം. പക്ഷേ ഞങ്ങളാണ് തുറന്നു വിട്ടത്. ഞാൻ ഗബ്രിയോട്, എനിക്കറിയാം ഗബ്രിയോട് ഞാൻ തിരുന്ന് പറയണം, എനിക്കത് കാർഡ് ചേഞ്ച് ചെയ്യണം. ഞാൻ ഗബ്രിയോട് പറയണം ഗബ്രി നീ സോറി പറയണം എന്ന് പറയണം. ലൈക്ക് ഇത് കണ്ടോ, അവർ ടീമിന്റെ ജനാധിപത്യമാണ് ഇപ്പൊ ഈ കാണുന്നത്. കണ്ടോ, ജനാധിപത്യമാണ് ഇപ്പൊ നീ കേട്ടോണ്ടെങ്കിൽ എന്തിനാ സംസാരിക്കുന്നത് അറിയാമോ? ഞാൻ സംസാരിക്കരുത്. ഗബ്രി മാപ്പ് പറയണം.
ശിക്ഷ നടപ്പിലാക്കുമ്പോൾ എന്തുകൊണ്ട് കോർട്ട് എന്ന കോൺസെപ്റ്റും എവിഡൻസ് എന്ന കോൺസെപ്റ്റും വാദി പ്രതി എന്ന കോൺസെപ്റ്റും വന്നില്ല? അത് പവർ ടീമിന്, പവർ ടീമിന്റെ പവർ ടീമിന്റെ ഇഷ്ടമല്ല, ഇഷ്ടം പവർ ടീമിന്റെ ഇഷ്ടമാണേ. അവിടെ എവിടാണ് ബ്രോ ജനാധിപത്യം? പിന്നെ ആരെടുത്ത് പോയി? പാവപ്പെട്ട ദേവഗണത്തെ പിടിച്ചു വെച്ചിട്ടുണ്ട്. അവനൊരു നിഷ്കളങ്കനാ. ഇത് ഞാൻ ഇവരോട് പറയാൻ പോയാൽ ഇവരെന്നെ മൈൻഡ് ചെയ്യുന്നു. സിബിൻ, ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതല്ല, ഐ എം ആസ്കിംഗ് എന്താ എന്താണ്. അല്ല ഞാൻ ചോദിച്ചത് നിങ്ങൾ എന്തുകൊണ്ട് ഇവരെ കൺവിൻസ് ചെയ്യാ, ഗബ്രീനെ കൺവിൻസ് ചെയ്യാണ്ട് വൈ യു ആർ കൺവിൻസിങ് അതർ പീപ്പിൾ. നീ ദേവഗണം എന്നാ പറഞ്ഞേ? ദേവഗണം. അപ്പൊ മനസ്സിലായോ? മനസ്സിലാവില്ല. ജിന്നോയെ ഞാൻ വിളിച്ചുകൊണ്ട് പോയിരുത്തി. ജിന്നോയുടെ വായിൽ നിന്ന് അബദ്ധങ്ങൾ വരരുത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ജിന്നോയെ രക്ഷിക്കണം. നോ ബ്രോ, സംസാരിക്കാൻ വേണ്ടി ഇപ്പൊ നീ പറഞ്ഞില്ലേ, നീ എന്താ പറഞ്ഞ അവിടെ? ഞാൻ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ പോയതല്ല. വൈ? ബിക്കോസ് നീ കയ്യൊഴിയാണ്. നിന്റെ കണ്ണിൽ നീതി കാണുമ്പോഴും നീ കയ്യൊഴിയാണ്. അഭിയാണ്, അഭിയാണ്. നിന്റെ കണ്ണിൽ നീ നീതി കാണുമ്പോഴും നീ കയ്യൊഴിയാണ്. ബട്ട് ഇറ്റ്സ് നോട്ട് മൈ പ്രോബ്ലം. എനിക്ക് പ്രശ്നമേ അല്ല. ഇനിയിപ്പോ എത്ര അസുരഗണം എന്ന് പറഞ്ഞാലും എത്ര ഒറ്റപ്പെടുത്തിയാലും ജാസ്മിൻ കളിക്കും, ഗബ്രിയും കളിക്കും. അതാണ് ബി സ്ട്രോങ്. കളിക്കിനി കണ്ണീര് തുടച്ചിട്ട് ഓണം. മുപ്പത്തിയേഴാം ദിവസം രാത്രി 10:40. കള്ളം പറഞ്ഞില്ലല്ലോ മോനെ. ഓരോന്നോരോന്നോ ഫോ ജയിക്കുള്ളൂ എന്നൊക്കെ അറിയാറുണ്ട്.